പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സാ വീഡിയോസിലേക്ക് സ്വാഗതം. സാ വീഡിയോസിൽ ഇന്നൊരു വല്ലാത്തൊരു വിസ്മയം കാണിക്കാൻ പോകുന്നത്. അസറ്റിലിനും ഓക്സിജനും ഉപയോഗിച്ചുള്ള ഗ്യാസ് കട്ടിംഗ് ആണ് ഈ കാണുന്നത്. വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോബാണിത്. പെരുന്നാളുകൾക്കും ഉത്സവങ്ങൾക്കും മറ്റും പൂത്തിരി കത്തിക്കുന്നത് പോലെ എന്ത് ചന്താലേ കാണാൻ. ഇത് ഒന്നൊന്നര പണിയാണ്. തീ കൊണ്ടുള്ള കളിയാണ്. എപ്പോ വേണമെങ്കിലും പൊള്ളലേൽക്കാം. റിഗിൽ വെൽഹെഡിൻ്റെ മുകളിൽ വരുന്ന ഒരു ഫിറ്റിംഗ്സ് ആയ സ്റ്റെതസ്കോപ്പിൻ്റെ നിർമ്മാണത്തിലാണ് ഇപ്പോൾ. 1-2 പേർ കൂടി ചെയ്യേണ്ട ജോബാണ്. പക്ഷേ റിഗിൽ പലപ്പോഴും ഒറ്റയ്ക്കായിരിക്കും ചെയ്യുക. റിഗിലെ ജോലികളിൽ ഒരു ജോലിയും ചെറുതായിട്ടൊന്നുമില്ല. എല്ലാം ഹെവി ജോബുകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 1 man ഷോയാണ്. പ്ലാനിങ്ങും ഫാബ്രിക്കേഷനും വെൽഡിങ്ങും ലിഫ്റ്റിങ്ങും എല്ലാം ഒരാൾ തന്നെ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഒരു ജോബ് ചെയ്തു കഴിഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്, ഒരു സംതൃപ്തിയാണ്.
അളവും ലെവലും കൃത്യമായിരിക്കണം. സ്റ്റെതസ്കോപ്പിൻ്റെ ഒരു കാരണവശാലും ലെവൽ ഔട്ട് ആവാൻ പാടില്ല. കാരണം ഇതിന് മുകളിൽ ഒരുപാട് ഹൈറ്റിൽ ഒരുപാട് ഫിറ്റിങ്സുകൾ വേറെയും വരുന്നതാണ്. അങ്ങനെ റിഗിലെ മെയിൻ പാർട്സുകളിൽ ഒന്നായ സ്റ്റെതസ്കോപ്പിൻ്റെ പകുതി നിർമ്മാണം ഇവിടെ പൂർത്തിയായി. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മിത്രങ്ങളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. കാണാത്തവർക്ക് കാണുന്നതിനായി ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് ഓൾ എന്നാക്കിയിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വിചിത്ര വിശേഷങ്ങളുമായി കാണുന്നതുവരെ തൽക്കാലം ഇവിടെ പറയുന്നു. ദിസ് ഈസ് ഷാജു ആൻഡ് ഫ്രം തൃശ്ശൂർ.